ലക്ഷ്മീനാരായണൻ ഗ്രന്ഥശാല. ഓം നമോ ഭഗവതേ വാസുദേവായ. മലയാളഗീത അധ്യായം 7. ജ്ഞാനവിജ്ഞാനയോഗം. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, ആസക്തമാക്കണം നിൻ ചിത്തമെന്നിലും, യോഗം പഠിക്കണം എന്നിലൂടിന്നു നീ. എന്നിട്ടു സംശയം കൂടാതെ എന്നിലേക്കെത്തുവാനുള്ളതാം മാർഗം ശ്രവിക്കെടോ. ദിവ്യമാം ജ്ഞാനത്തെ ഉൾക്കൊണ്ടിടുന്നതാം വിഷയജന്യങ്ങളായുള്ളതാമാകെയും പൂർണ്ണമായിന്നു ഞാൻ ചൊല്ലിത്തരാം. ഗ്രഹിച്ചിടുകിൽ അഭ്യസിക്കേണ്ട മറ്റൊന്നുമേ. സഹസ്രരാം മർത്യരിലൊന്നു രണ്ടാണിന്നിരഗ്നിച്ചിടുന്നത് യോഗസിദ്ധിക്കതും ആയതായുള്ളോരനേക സിദ്ധന്മാരിലെന്നെ വഴി പോലറിഞ്ഞിടുന്നോർതുലോ. ഈ ഭൂമി ആകാശമഗ്നി വെള്ളം കാറ്റ് നിന്നഹങ്കാരമി ബുദ്ധി മനസ്സിങ്ങനെട്ടായിട്ടുള്ളതാമെൻ ഭിന്ന രൂപങ്ങളാകുന്ന ശാസ്ത്രതത്വങ്ങൾ പഠിക്കുക. ആയതായുള്ളതാം സ്ഥൂല സൂക്ഷ്മങ്ങളിം നായവയാകയും അധമപ്രകൃതിയും ആയതിനെ സദാ ചൂഷണം ചെയ്യുന്ന ജീവന്റെ ആത്മാവിലുള്ളതും ഞാനെടോ. അല്ലയോ പാർത്ഥ, ഈ സൃഷ്ടിയുണ്ടാകുന്നതീ സ്ഥൂല സൂക്ഷ്മത്തിനാലെന്നറിയുക. ഈ ജഗത്തൊക്കെയും ഉണ്ടായതെന്നിൽ നിന്നായതിൻ നാശവും ഞാൻ തന്നെയാണെടോ. എന്നിലും ശ്രേഷ്ഠമായിടുന്ന സത്യങ്ങളൊന്നുമില്ലെന്നോ ധരിക്ക ധനഞ്ജയ. മുത്തുകൾ കോർത്തിട്ടു മാല ചമച്ചിടും നൂലുപോൽ കോർത്തിരിക്കുന്നു ഞാൻ സർവവും. സൂര്യചന്ദ്രൻ തൻ പ്രകാശവും പിന്നെയും നീ ജലത്തിന്റെ രസമതും ഞാനെടോ. പുരുഷനിൽ പൗരുഷം വേദത്തിലോംകാരമീ വിഹായസിന്റെ ശബ്ദവും ഞാനെടോ. തീയിലെ ചൂടു ഞാൻ ഭൂമിതൻ ഗന്ധവും ജീവജാലങ്ങൾ ജീവനും ഞാനെടോ. ശ്രേഷ്ഠരായുള്ളതാം താപസർക്കുള്ളിൽ തപസ്സായി വർത്തിച്ചിടുന്നതും ഞാനെടോ. വിത്തായിടുന്നു ഞാൻ ജീവജാലങ്ങതൻ ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ഞാനെടോ. തേജസ്സാകുന്നു ഞാൻ തേജസ്വി തന്നുടേയായതാം ശാസ്ത്രങ്ങളൊക്കെ ഗ്രഹിക്ക നീ. ശക്തന്റെ ഉള്ളിലെ കാമരാഗങ്ങളെ തീണ്ടാത്ത ശക്തിയാകുന്നതും ഞാനുമേ. വംശവൃദ്ധിക്കു നീ ധർമ്മത്തോടാചരിച്ചിടുന്ന കാമമാം കേളിയും ഞാനെടോ. രാജസം സാത്വികം താമസമെന്നുള്ള മൂന്നു ഭാവങ്ങളാകുന്നതും ഞാനുമേ. ആയവയെല്ലാം ഇതെന്നിലുൾക്കൊള്ളുന്ന ദീനനായിടുന്നതില്ല വയ്ക്കുന്നു ഞാൻ. ഈ ലോകമിന്നതിൻ മൂന്നു ഗുണങ്ങളാം സത്വ രജസ്തമസായതിൽ
മുഴുകിയിട്ടറിയുന്നതില്ലെന്നതിനുമേലുള്ളതാം നാശമല്ലാത്തതായിടുന്നൊരെന്നെയും ഇത്രീ ഗുണങ്ങളടങ്ങുന്നൊരെൻ്റെ അഭൗതികമായുള്ളൊരി ദിവ്യശക്തിയെ കീഴടക്കിടാൻ എളുപ്പമല്ലായതു സാധ്യമായിടാൻ ഭജിച്ചിടുകെന്നെയും ദുഷ്കർമ്മകാരിയാം മൂഢരും പിന്നെ ഈ മായാലഹരിയിൽ ജ്ഞാനം നശിച്ചവർ അധമരാം മർത്യരും അസുരവിത്തുക്കളും പ്രാപിച്ചിടുന്നില്ല ശരണമിന്നെന്നിലും പരമസത്യത്തിനെ തേടുന്ന ജ്ഞാനികൾ ഭൗതികാർത്ഥങ്ങളെ അർത്ഥിച്ചിടുന്നവർ ജിജ്ഞാസി ദുഃഖിതരെന്നീച്ചതുർവിധം സുഹൃതികളെന്നെയും സേവിച്ചിടുന്നവർ ആയവരിൽ സദാ ഭക്തിയോടെ യോഗനിഷ്ഠനായിടുന്ന ജ്ഞാനികളുത്തമർ ആയവർക്കെത്രയും പ്രിയനാണോ ഞാനുമിന്നായവരാണെൻ്റെ പ്രിയരായിടുന്നതും സുഹൃതികളെല്ലാം മഹാത്മാക്കളെങ്കിലും എന്തത്വമൊക്കെ ഗ്രഹിക്കുന്ന ജ്ഞാനികൾ അന്യരായിടുന്നതില്ലവരെന്നിൽ നിന്നായവരാകയും എത്തുന്നിരെന്നിലും അനേക ജന്മങ്ങതന്നന്ത്യത്തിലായിട്ടു വാസുദേവൻ തന്നെ സർവമെന്നുള്ളതാം ജ്ഞാനം ലഭിക്കുന്ന യോഗികൾ പ്രാപിക്കുമെന്നിലും ആയതാം ജ്ഞാനികൾ തുച്ഛവും ഭൗതികലാഭാഭിലാഷരം മർത്യരിന്നായവർ തന്നിഷ്ടദേവകൾ തന്നെ പ്രേരിക്കു വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള മാർഗത്തിലൂടെ ഭജിച്ചു പൂജിച്ചിടും ഏതൊരു മർത്യനിന്നിഷ്ടദൈവത്തെ ഭജിക്കുവാനിച്ഛിച്ചിടുന്നവൻ തന്നെ ശ്രദ്ധയൊട്ടിളകാതെ ആരാധ്യദേവനിൽ വിശ്വാസമേകീകരിപ്പതും ഞാനെടോ ഇപ്രകാരം ശ്രദ്ധയോടെ ഭജിക്കുന്ന മർത്യന്നതർത്ഥിപ്പതൊക്കെയും ലഭ്യമാം ആയതാമിഷ്ടങ്ങളാകെയും ലഭ്യമാക്കിയിടുന്നതെന്നുടെ ഇച്ഛയും നിശ്ചയം ഇപ്രകാരത്തിലുള്ള അല്പമേധസ്സുകൾ കൈവരിക്കുന്നതോ തുച്ഛം ക്ഷണികവും ആയവർ പ്രാപിപ്പു ദേവലോകത്തെയും എന്നെ ഭജിപ്പവർ എത്തുന്നിതെന്നിലും ബുദ്ധിശൂന്യരായവർ ധരിച്ചിടുന്നിതെന്നെയും വ്യക്തനല്ല വ്യക്തിരൂപമായതാണതെന്നുമേ ആയവർക്കതറിവതില്ലതവ്യയം അനുത്തമം പരമമായിടുന്ന സത്യമാണു ഞാനതെന്നതും യോഗമായയാൽ സ്വയം ഞാനിതെന്നെ മൂടിയിട്ടു മൂഢനായിടുന്നവർക്കദൃശ്യനായി മേ വിടും ആകയാലി ബുദ്ധിഹീനരായിടുന്ന മാനുഷർക്കിതറിവതില്ല ജനന മരണമില്ലെനിക്കിതെന്നതും കേട്ടുകൊള്ളുക അർജുനായി ഭൂതകാലമാകെയും പിന്നെ ഈ നടന്നുകൊണ്ടിരിക്കുമീ കഥകളും ഭാവി എന്തതെന്നുമൊക്കെ ഞാൻ അറിഞ്ഞിടുന്നിടോ അറിവതില്ലതെന്നെയാർക്കുമെന്നതാണോ സത്യവും
ശത്രുവേ ഹനിച്ചിടുന്നൊരർജുനാഹെ ഭാരത ജനിച്ചിടുമ്പോഴേ യുധിച്ചിടുന്നു ദ്വേഷരാഗവും ആയതായ ദ്വന്ദ്വമോഹമാകയാലധീനമായിടുന്നതിന്നു മായയായ ശക്തികൾക്കു മാനുഷർ പൂർവജന്മ പുണ്യകർമ്മമായതിൻ ബലത്തിനാൽ പാപമൊക്കെ അസ്തമിച്ചിടുമ്പോൾ ഇന്നു മാനുഷർ ദ്വന്ദ്വമോഹമുക്തരായ ദൃഢവ്രതത്തൊടിന്നവർ ഭജിച്ചു സേവ ചെയ്തിടുന്നതുണ്ടതെന്നെ അർജുന മൃത്യുജരാമോക്ഷമായതിന്നു വേണ്ടി എന്നെയും ആശ്രയിച്ചു ഭക്തിയോടെ സേവ ചെയ്തിടുന്നൊരി മാനുഷർക്കു ലഭ്യമായിടുന്നതഖില കർമ്മവും ആയതായ ജ്ഞാനിയായ യോഗി തന്നെ ബ്രഹ്മവും അഖില ലോകനാഥനാണു ഞാനിതെന്നതറിയുവോർ സർവയജ്ഞമൂർത്തിയാണു ഞാനിതെന്നതറിയുവോർ സ്വർഗലോകദേവകൾക്കു നാഥനെന്നും അറിയുവോർ ആയവർ സ്മരിച്ചിടുന്നിതെന്നെ മരണവേളയും. ഇപ്രകാരം മലയാള ഗീതയിലെ ജ്ഞാനവിജ്ഞാന യോഗം എന്ന 7-ാം അധ്യായം സമാപിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.